അസ്സലാമലൈക്കും. സഫ ടേസ്റ്റി ഫുഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് വെള്ളരിക്ക പച്ചടിയുമായിട്ടാണ്. അപ്പോൾ ഇതിനു മുൻപ് ഞാൻ മത്തങ്ങ പരിപ്പ് എരിശ്ശേരി വച്ചിരുന്നു. അതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിലേക്ക് ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അത് കാണണം. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ വെള്ളരിക്ക പച്ചടി എങ്ങനെ റെഡി ആക്കണമെന്ന് കാണാം. നമുക്കിതിന് ആവശ്യമായ സാധനങ്ങൾ: 1/2 കിലോ വെള്ളരിക്ക ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, പിന്നെ 3 പച്ചമുളക് നീളത്തിൽ മുറിച്ചിട്ടത്, കുറച്ച് വേപ്പില, പിന്നെ വേണ്ടത് 1/2 മുറി തേങ്ങ, കുറച്ച് പച്ചന കടുക്, വറുക്കൊന്നും വേണ്ട, പച്ചക്കടുക്, പിന്നെ 1 ബൗള് തൈര്, 2 ചുമന്നുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 1 പച്ചമുളക്. ഇനി നമുക്ക് വെള്ളരിക്ക ഈ പച്ചമുളകും വേപ്പിലയും കൂടി വേവിക്കാൻ വയ്ക്കാം. കുറച്ച് വെള്ളവും ആവശ്യത്തിന് ഉപ്പിട്ട് വേവിക്കാൻ വയ്ക്കാം. വെള്ളരിക്ക വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും തൈരും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. വെള്ളരിക്ക ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇവിടെ നിന്ന് തന്നെ പറിച്ച വെള്ളരിക്കയാണ് കേട്ടോ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. ഇനി അതിലേക്ക് ഞാൻ തേങ്ങയും തൈരും കൂടി അടിച്ചു വെച്ചിരിക്കുന്നതാണ്, അത് ഒഴിച്ചു കൊടുക്കാണ്. ചേർത്തിട്ടില്ല. ഇത് വെള്ളം ചേർക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ തിളപ്പിച്ച് ആറ്റിയ വെള്ളം ചേർക്കണം, വേറെ പച്ചവെള്ളം ഒരു കാരണവശാലും ചേർക്കരുത്. ഇനി ഇത് നമ്മൾ ചൂടാക്കണമൊന്നുമില്ല, ഇങ്ങനെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന കടുക് പൊട്ടിച്ചെന്ന് പറഞ്ഞാൽ വെറുതെ പൊടിച്ച് അത് ഇടും. പിന്നെ ഈ പച്ചമുളകും ഇഞ്ചിയും ചുമന്നുള്ളിയും അതും കൂടി ഒന്ന് ചതച്ചതിലേക്ക് ഇടും. അത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ കടുക് വെറുതെ ചതച്ച് വെച്ചതാണ്, അത് പച്ചക്കടുകാണ് ഇട്ടത്, അത് ഇട്ട് കൊടുക്കാണ്. പിന്നെ എടുത്ത് വെച്ച ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 ചുമന്നുള്ളി, 1 പച്ചമുളക്, അതും വെറുതെ ചതച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് വെക്കാണ്. ഇത്ര തന്നെയുള്ളൂ ഇതിൻ്റെ പണി എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു വെള്ളരിക്ക പച്ചടിയാണ്, പിന്നെ വളരെ ഈസിയുമാണ്. അപ്പം നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വിഭവമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.